തൻ്റെ പ്രണയ സാക്ഷാത്കാരത്തിന് വേണ്ടി അച്ഛനെയും അമ്മയെയും ഉപേക്ഷിച്ച് അവൾ തൻ്റെ പ്രിയപ്പെട്ടവനോടൊപ്പം ദൂരെ ദൂരെ മറ്റൊരു നാട്ടിലേക്ക് പോവുകയാണ്. പക്ഷേ അവൾ സ്വപ്നം കണ്ട പ്രണയ സൗധം കൺമുന്നിൽ തകർന്നു വീഴുന്നത് വേദനയോടെ നോക്കി നിൽക്കാനേ അവൾക്ക് കഴിഞ്ഞുള്ളൂ. പക്ഷേ ജീവിതത്തിന് മുന്നിൽ തോറ്റുകൊടുക്കാൻ അവൾ ഒരുക്കമല്ലായിരുന്നു. പ്രണയാന്ത്യം. രക്തബന്ധങ്ങളെ പൊട്ടിച്ചെറിഞ്ഞു ആ മാസ്മരിക പ്രഭാവത്തിനു പിന്നാലെ പോകുന്നതാണോ പ്രണയം? കത്തിപ്പടരും മാംസദാഹത്തിൻ അലയൊലികൾ നിലച്ചിടുമ്പോൾ അവസാനിക്കുന്നതാണോ പ്രണയം? വാടക വീട്ടിലെ മാറാല പിടിച്ച ചുമരുകൾക്കുള്ളിൽ തേങ്ങി തീർക്കുന്നതാണോ പ്രണയം? പ്രണയത്തിൻ ചുഴികളിൽ തട്ടി തകർന്നടിഞ്ഞിടുന്നു എത്രയോ ജീവിത സഖിമാ. നാടില്ല, പേരില്ല, മതമില്ല പ്രണയത്തിന്. ആർത്തു ചിരിക്കും ജനത്തിൻ മുന്നിലാ പെൺകൊടി തൻ മിഴികൾ ഈറനണിഞ്ഞിരുന്നു. അവളുടെ മേനിയഴകൻ കണ്ണുകളാത്തി ചുറ്റും നിന്നിരുന്നു കാട്ടുകഴുകന്മാർ. തന്നെ തെരുവിൽ തള്ളി നടന്നകലും തൻ പ്രിയനാം കാമുകനപ്പോ യൂദാസിൻ മുഖമായിരുന്നു. ആശ്രയമറ്റു തെരുവിൽ നിൽക്കും അവളുടെ ഹൃദയാന്തരങ്ങളിൽ അച്ഛന്റെ മുഖമായിരുന്നു. പൂമുഖത്തെ ചാരുകസാലയിൽ എന്നത്തെയും പോൽ നിർവികാരനായ അച്ഛനുണ്ടായിരുന്നു. പൂമുഖത്തെ ചാരുകസാലയിൽ എന്നത്തെയും പോൽ നിർവികാരനായ അച്ഛനുണ്ടായിരുന്നു. ചുമരിലെ അമ്മതൻ ചിത്രത്തിൽ അവൾ തൻ മിഴികളുടക്കിയോ. 1000 ജന്മത്തിൻ വാത്സല്യം നിറഞ്ഞു നിന്നിരുന്നു ആ കൺകളിൽ. അമ്മതന്മാരിൽ മുഖം ചേർത്ത് പൊട്ടിക്കരയുവാൻ ഒരു മാത്രയവൾ ആഗ്രഹിച്ചു പോ. ഒരു കാമുക സങ്കൽപ്പത്തിനുമപ്പുറം ഒരു ഭർത്താവിൻ മുഖം അവരില്ലായിരുന്നു. അതെല്ലാം വെറും മൂടുപടങ്ങളായിരുന്നു. കാമുക സങ്കൽപ്പം കവിഭാവനയിലെ ഭാവനകൾ മാത്രമായിരുന്നു. എന്നച്ഛന്റെ മുഖത്തെ ശാന്തതയുമപ്പുറം ആ രൗദ്രഭാവമാണെനിക്കിഷ്ടം. എന്നച്ഛന്റെ മുഖത്തെ ശാന്തതയ്ക്കുമപ്പുറം ആ രൗദ്രഭാവമാണെനിക്കിഷ്ടം. അനീതിയെ അറിഞ്ഞു വിട്ടുമാ കരാങ്കുലികളെയാണെനിക്കിഷ്ടം. ആ മാടം വിത്തരത്തെയാണെനിക്കിഷ്ടം. അച്ഛന്റെ ചുമലിൽ മുഖമമർത്തി തേങ്ങുമ്പോൾ ആ ഹൃദയത്തിൽ ഒരു കനലെറിയുന്നതവളറിഞ്ഞു. കാമുക ഞാനെന്ന ലക്ഷ്മണരേഖയ്ക്കുമപ്പുറമാണിന്നു നീ. കാമുക ഞാനെന്ന ലക്ഷ്മണരേഖയ്ക്കുമപ്പുറമാണിന്നു നീ. നിന്റെ മരണത്തിൻ കാലൊച്ച കേൾക്കുവാൻ കാതോർത്തിരിക്കുന്നു ഞാൻ. നിന്റെ മരണത്തിൻ കാലൊച്ച കേൾക്കുവാൻ